Assalamualaikum, welcome back Filza cooking recipes. ഓണം സ്പെഷ്യൽ കാബേജ് തോരൻ ഉണ്ടാക്കിയെടുക്കാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കാബേജ് എടുത്തു വെച്ചിട്ടുണ്ട്. ശേഷം ഒരു വൈറ്റ് സവാളയാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ഇട്ടെടുത്തോളൂ. ഇത് രണ്ടും കൂടി ചോപ്പ് ചെയ്തിട്ട് കൊണ്ടുവരാം. സെപ്പറേറ്റ് ആയിട്ട് കാബേജ് മാത്രം ചോപ്പ് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായതിനു ശേഷം 3/4 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉഴുന്ന് ഇത്ര വേണ്ടെന്നാണെങ്കിൽ ഇതിൽ കുറച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. എനിക്ക് കുറച്ച് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ഉഴുന്ന് ഒന്ന് ബ്രൗൺ കളറായി കിട്ടിക്കഴിഞ്ഞാൽ ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് വറ്റൽമുളക് എന്നിവ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് ഇഞ്ചി ചതച്ചത്, ഒരു കൂട് വെളുത്തുള്ളി ചതച്ചത്, പിന്നെ 3 പച്ചമുളക് എന്നിവ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ചോപ്പ് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. ചോപ്പ് ചെയ്ത കാബേജിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ശേഷം ഒരു ബൗൾ ഫുള്ളായിട്ട് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. കാബേജിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിലും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇതൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള കാബേജും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ബാക്കി വന്ന കാബേജും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഞാൻ പപ്പടം കാച്ചുന്ന വീഡിയോയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് അതും കൂടി വാച്ച് ചെയ്യണം കേട്ടോ. പ്ലീസ് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വാച്ച് ചെയ്യണേ. കാബേജിൽ വെള്ളം ഉള്ളത് കാരണം നമുക്കിത് തുറന്ന് വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. എന്നാലാണ് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് ശരിക്കുള്ള ഒരു തോരനായിട്ട് കിട്ടുള്ളൂ. റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഓണം സ്പെഷ്യൽ പപ്പടം കാച്ചത് ഉണ്ടാക്കിയെടുക്കാം. ഓണത്തിന് പപ്പടം കാച്ചുന്നത് മസ്റ്റാണല്ലോ അല്ലേ. ഞാനിവിടെ പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ പപ്പടമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചോറ് തിന്നുമ്പോൾ നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും പപ്പടം കാച്ചുന്നുണ്ടാവും അല്ലേ. എങ്കിൽ കൂടി ഞാൻ എൻ്റേതായ രീതിയിൽ പപ്പടം കാച്ചുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. പപ്പടം കാച്ചത് വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പപ്പടം മുങ്ങുന്ന വിധത്തിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ കൂടുതൽ ചൂടാവാനോ എന്നാൽ ചൂട് കുറയാനോ പാടില്ല. ഒരു മിതമായ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് പപ്പടം ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കാം. പപ്പടം ഇടുന്ന സമയത്ത് സൈഡിലേക്ക് കൂടി ഇട്ട് കൊടുത്തിട്ട് താഴ്ത്തിയിട്ട് ഇട്ട് കൊടുക്കാം. ശേഷം പപ്പടം കുത്തി എടുത്തിട്ട് അപ്പുറത്തിപ്പുറത്ത് മറിച്ചിട്ട് കൊടുത്തിട്ട് കുത്തിയിട്ടും എടുക്കാം. രണ്ട് സൈഡും കളർ ചേഞ്ച് ആവാതെ 2 സൈഡും ഒന്ന് അപ്പുറത്തിപ്പുറത്ത് മറിച്ചിട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ കുത്തിയിട്ടും എടുക്കാം. എൻ്റെ അടുത്ത് പപ്പട കുത്തി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ കത്തി വെച്ചിട്ട് ചെയ്യുന്നത്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം.
ഒട്ടും എണ്ണ കുടിക്കാത്ത ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത എന്നാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്പടം റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്. നല്ല ക്രിസ്പി ആയിട്ടുള്ളത്.